എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു ഏതാണെന്ന് അവർക്കറിയത്തില്ല. മറ്റേ സിനിമയുണ്ടല്ലോ അണ്ണൻ തമ്പി, അതിനകത്ത് സലീംകുമാർ ഇങ്ങനെ വെച്ചിരിക്കും, മറുകൊള്ളവൻ അപ്പു മറ്റവൻ അച്ചു എന്ന്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ അവസ്ഥ. ഇപ്പോൾ പ്ലസ് വൺ ഓൺലൈൻ ക്ലാസ് കേട്ട് പ്ലസ് ടുവിലാണെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. അവർക്കറിയത്തില്ല, അവർ ലാസ്റ്റ് എഴുതിയ പരീക്ഷ SSLC പരീക്ഷയാണ്, അതിനുശേഷം ഒരു പരീക്ഷ പോലും എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കേരളത്തിലെ അവസ്ഥ. അപ്പോൾ ആ വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ് കടന്നു പോകുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ പരീക്ഷകളുടെ പ്രാക്ടിക്കലിൻ്റെ ഡേറ്റ്, അത് വേറൊരു വിഭാഗം ആൾക്കാർ, അവർ കഴിഞ്ഞ തിയറി പരീക്ഷയിൽ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം, അവർക്കൊരു ചെറിയ പണി കൊടുത്തിട്ടുണ്ട്. അവർക്ക് കൊടുത്ത പണി നിങ്ങളുടെ പ്രാക്ടിക്കൽ ഉറപ്പായിട്ടും നടത്തും, ജൂലൈ 23 മുതൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് പണി അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് കേട്ടിരിക്കുന്നവർക്ക് ഒരു ചെറിയ വാർത്ത വരുന്നുണ്ട്, അത് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് വരും ദിവസങ്ങൾ ഒരുപക്ഷെ അതിന് സ്ഥിരീകരണമോ അതിൽ നിന്നും ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങളോടുകൂടിയൊക്കെ ഫോക്കസ് പോയിൻ്റ് വരാനുള്ള സാധ്യത ഒരുപാടാണെന്നാണ് നമ്മൾ അധ്യാപക വൃന്ദങ്ങൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട ഹാഷ്ടാഗുകളും പ്രതിഷേധങ്ങളും, ഒന്ന് പ്ലസ് ടു പ്രാക്ടിക്കൽ ക്യാൻസലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമുണ്ടാകും. പ്ലസ് വൺ പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ അത് ഇപ്പോഴേ നടത്തരുതെന്ന് പറഞ്ഞുള്ള ഒരു പ്രതിഷേധമുണ്ടാകും. രണ്ട് പ്രതിഷേധങ്ങളും വീക്കാൻ മീഡിയയെക്കൊണ്ടും വീക്കാൻ എൻ്റർടൈൻമെൻറ്റിനെക്കൊണ്ടും എങ്ങനെയൊക്കെ നിങ്ങളുടെ കൂടെ നിന്ന് സഹായിക്കാനൊക്കും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഭൂരിപക്ഷ വിദ്യാർത്ഥിയുടെ അഭിപ്രായം എന്താണോ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വീക്കാൻ മീഡിയയും വീക്കാൻ എൻ്റർടൈൻമെൻറ്റും ഞാനും നിഖിൽ സാറും എല്ലാവരും ഉൾപ്പെടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അത് നമ്മൾ നിങ്ങൾക്കായിരുന്നു ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നേരത്തെ പലതവണയും ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് നമ്മൾ ലൈവ് ചെയ്തും നമ്മൾ നമ്മുടെ 24 News കമൻറ്റ് ബോക്സ്, അതിനകത്ത് നമ്മൾ സഹിതം കമൻറ്റ് ഇട്ടുകൊണ്ട് നിങ്ങളുടെ കൂടെ നിന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു വാക്കുകൊണ്ട് പറഞ്ഞ് നിങ്ങളെ അത് ബോധ്യപ്പെടുത്തുന്ന ആവശ്യമില്ല. നിങ്ങൾക്കറിയാം ഞങ്ങൾ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പാണ്. ഞാൻ പറയാൻ പോകുന്നത് അത് ഒരു സൈഡാണ്, അത് നമ്മുടെ പ്രൊട്ടസ്റ്റിൻ്റെ സൈഡാണ്. രണ്ടാമത് ഇപ്പുറത്തൊരു സൈഡുണ്ട്, നമ്മുടെ പ്രൊട്ടസ്റ്റ് നടന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ കൂടി നിങ്ങൾ തയ്യാറാക്കി വെക്കണം എന്നുള്ള നിർദ്ദേശമാണ്. അത് നമ്മൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം പരീക്ഷ വിദ്യാർത്ഥികൾ അനുകൂലമായിട്ട് വിദ്യാർത്ഥിയുടെ മനസ്സറിഞ്ഞ് നിൽക്കണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ ആഗ്രഹം അവർ കൈക്കൊണ്ടില്ലെങ്കിൽ, അവർ ചെവിക്കൊണ്ടില്ല എങ്കിൽ നമ്മൾ തളർന്നു പോകാതിരിക്കാൻ, നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ ഒരു സെക്കൻഡ് പ്ലാൻ എന്നോണം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് ഒരു നിങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് നോക്കണം എന്നുള്ള നിർദ്ദേശമാണ് എനിക്കുള്ളത്. ഞാനിത് പറയാൻ കാരണം, എനിക്കറിയാം പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കാര്യമൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം അവരുടെ ക്ലാസ്സുകൾ, കാരണം നമ്മളും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ SSLC കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ട് കയറി വരുന്നതും ഓൺലൈൻ ക്ലാസ് മാത്രം ഇരുന്ന് പഠിക്കുന്നതും എല്ലാം നമുക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നത് ഇത് നമുക്ക് പറയാം, പക്ഷേ ഇതവർ ചെവിക്കൊണ്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടാണ്, നമ്മൾ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, നമ്മൾ ഓൺലൈൻ ക്ലാസ് മാത്രം കേട്ടാണ് പഠിക്കുന്നത്, ഇതെല്ലാം വസ്തുതയാണ്. നമുക്കറിയാം നിങ്ങളുടെ ഭാഗത്താണ് ന്യായം, നിങ്ങൾ 110% നിങ്ങളുടെ പറയുന്നതാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും കേൾക്കേണ്ടത്. പക്ഷേ കേട്ടില്ല എങ്കിലോ? നമ്മൾ പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ചെവിക്കൊള്ളുന്നില്ല. അവർ പറയുകയാണ് പരീക്ഷ ഞങ്ങൾ, കാരണം അവർക്ക് തീരുമാനം മാറ്റണമെങ്കിൽ മാത്രം മാറ്റാം, അവർക്ക് മാറ്റണമെന്ന് നിർബന്ധമില്ലെങ്കിൽ അവർ മാറ്റത്തില്ല. കാരണം രണ്ടാമത് വന്ന ഭരണകൂടം, ഭൂരിപക്ഷം ഒരുപാടുള്ള ഒരു ഭരണകൂടം, അവരുടെ തീരുമാനം അതാണ് എങ്കിൽ നമുക്ക് അതിനെ എതിർക്കാൻ ഒരു പരിധി വരെ കഴിയും. അതിനപ്പുറം ഒരു തീരുമാനമെടുത്താൽ തീരുമാനമാണ്. അപ്പോൾ ആ ഒരു പോയിൻ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ പോയിൻ്റ് ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നിങ്ങളുടെ പഠനം എന്ന് പറയുന്ന ആ ഒരു വിഭാഗം നിങ്ങൾ ക്ലിയറാക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ എന്താ, സ്വാതന്ത്ര്യസമരത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്തു, നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി, അതെല്ലാം ഒരു സൈഡ്. പക്ഷേ സ്വാതന്ത്ര്യം ആ ഒരു സമരത്തിൽ അവർ നമുക്ക് സ്വാതന്ത്ര്യം തന്നില്ലെങ്കിലും അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഇപ്പുറത്തെ സൈഡിൽ ഗാന്ധിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കേസിൽ അവർ പരീക്ഷ മാറ്റി വെച്ചില്ലെങ്കിൽ, ആ പരീക്ഷ എഴുതേണ്ടി വന്നാൽ അത് നമ്മളെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ എങ്ങനെ നല്ല രീതിയിൽ എഴുതാമെന്നുള്ള ഒരു പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് ഒരു വശത്ത് സമരം ചെയ്യുന്നതിനോടൊപ്പം മറ്റേ സൈഡിൽ പുസ്തകങ്ങൾ മറച്ച് നോക്കിയെങ്കിലും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കൊന്നും എല്ലാം ഒന്നും പഠിക്കാൻ ഒക്കുമെന്നോ അല്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഒക്കുന്ന രീതിയിൽ അവർ അവസാന നിമിഷം വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മുടെ പ്രതീക്ഷ അത് ഫലവത്തായില്ലെങ്കിൽ മറ്റൊരു പ്ലാൻ നിങ്ങളവിടെ തയ്യാറാക്കി വെക്കണം. ഒക്കുന്ന കാര്യങ്ങൾ ഒരു പഠിച്ച് ഒരു പേപ്പറിൽ എഴുതുവാനുള്ള അത്യാവശ്യ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് വെക്കണം എന്നുള്ള നിർദ്ദേശമാണ് എനിക്കുള്ളത്. കാരണം ഒരു പക്ഷേ നമ്മളിപ്പോൾ ആവേശത്തിൽ ഒരുപാട് സമരം ചെയ്തിട്ട് നമ്മൾ മാറ്റും എന്നുള്ള പ്രതീക്ഷ എന്നിട്ട് ഒരു പക്ഷേ മാറ്റിയില്ലെങ്കിൽ നമുക്കൊരു പണി കിട്ടരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെ അതിൻ്റെ തലേന്ന് വരെ മാറ്റം എന്ന് പ്രതീക്ഷിച്ച് പഠിക്കാതിരുന്ന കുറച്ച് പേരെയൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു നിർദ്ദേശം നിങ്ങളുടെ കയ്യിലോട്ട് വെക്കുന്നത്.
അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ അർത്ഥം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ഇരുന്ന് അങ്ങ് പഠിക്കാനോ അല്ലെങ്കിൽ പരീക്ഷ മാറ്റി വെക്കത്തില്ലെന്നോ ഒന്നുമല്ല. ഒരു പക്ഷെ നമ്മൾ പ്രതിഷേധമുണ്ടെങ്കിൽ രക്ഷിതാക്കളും അധ്യാപകരും ഭരണപക്ഷ അധ്യാപകരും വിദ്യാർത്ഥി സമൂഹവും പ്രതിപക്ഷവും എല്ലാം കൂടി പ്രതിഷേധമുയർത്തുകയാണെങ്കിൽ ഒരുപക്ഷെ കോവിഡ് കേസുകൾ നിയന്ത്രിക്കാൻ കഴിയാത്ത നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ മാറ്റാം. അതെന്തോ നടക്കട്ടെ, അത് നടക്കുന്ന വശം നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും നമുക്കെന്ത് പറ്റരുത്, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മൾ നോക്കണമെന്ന് മാത്രം പറയുന്നു. മറ്റ് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയായിട്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ടാകും. ഒറ്റക്കിട്ടൊരു പോകത്തില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റ് വീഡിയോകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് തോന്നിയ എല്ലാവർക്കും.